ഹായ്, ഗുഡ് മോർണിംഗ്. പേരെങ്ങനെയാ? എവിടെയാണ് വീട്? എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത്? മൂക്കടപ്പ്, തുമ്മല് സ്ഥിരമായിട്ടുണ്ടാകുമായിരുന്നു അല്ലേ? ചെറിയൊരു പൊടിയടിച്ചെന്നാൽ ഒരു തുമ്മല് നിർത്താതെ എത്ര തവണയൊക്കെ തുമ്മുമായിരുന്നു? 10-15 പ്രാവശ്യം. ഈ തുമ്മിയ തെറിക്കുന്ന മൂക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അത് ശരിക്കും ഉണ്ടായിരുന്നില്ല അജയ്ക്ക്. ഇപ്പോൾ നമ്മൾ ജനുവരിയിൽ വന്ന് അലർജി ടെസ്റ്റൊക്കെ ചെയ്തിരുന്നു അല്ലേ? ആ ടെസ്റ്റിൻ്റെ കൃത്യത എത്രയുണ്ടായിരുന്നു? അത് ഒഴിവാക്കിയപ്പോൾ തന്നെ അതിനകത്ത് ഒത്തിരി മാറ്റം വന്നു. പിന്നെ നമ്മൾ അതിൻ്റെ 2 ഇഞ്ചക്ഷൻസ് എടുത്തിരുന്നു അല്ലേ? ഇപ്പോൾ എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട് അജയ്ക്ക്? 80% മാറി. നമ്മൾ ഇന്നിപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനോടകം തന്നെ ഒരു 3/4 ഭാഗവും കുറഞ്ഞിട്ടുണ്ട്. ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് നമ്മൾ ഈ അലർജിയെല്ലാം ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അജയ്ക്ക് കണ്ടിരിക്കുന്ന അലർജിയുടെ ഓരോന്നിൻ്റെയും ഇപ്പോൾ ഫുഡിൽ കുറേ സംഗതികളുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ പൊടി, ഫംഗസ് തുടങ്ങിയ സംഭവങ്ങളുടെ അലർജി അതായിരുന്നു കൂടുതലുണ്ടായിരുന്നത് അല്ലേ? അതെല്ലാം നമ്മൾ ഓരോന്നിനുമുള്ള അലർജിയുടെ കാരണങ്ങളെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തന്ന് ഇത് ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ്. ഇത് സ്റ്റിറോയിഡ് മരുന്നോ മറ്റ് തരത്തിലുള്ള കെമിക്കൽസോ ഒന്നുമല്ല, ഇതിൻ്റെ തന്നെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റാണ് ഇതിൽ കൊടുക്കുന്നത്. അജിയുടെ നമ്പർ ഒന്ന് പറയുന്നതിന് ഒരു കുഴപ്പമുണ്ടോ? പറയോ? 755-9806566. ഓക്കെ, നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓർക്കാൻ എളുപ്പമുള്ളൊരു നമ്പറും കൂടി പറയാം: 8877116672. അപ്പോൾ അജയുടെ ഫുള്ളായിട്ട് മാറട്ടെ. ഈ അലർജി ടെസ്റ്റിൻ്റെ അക്യുറസി എങ്ങനെയുണ്ടായിരുന്നു? ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും വേദന വല്ലതും എടുത്തോ? ഒന്നുമില്ലായിരുന്നു. ഇതിൽ മിക്കവാറും ആൾക്കാർ സ്റ്റിറോയിഡ് മരുന്നുകൾ അല്ലെങ്കിൽ ലിവോസിട്രിസിൻ, മോണ്ടലുക്ക, സ്റ്റോക്കാസെറ്റ് പോലുള്ള മരുന്നുകളൊക്കെ കഴിച്ച് ഇങ്ങനെ അലർജിയെ സപ്രസ് ചെയ്ത് മുൻപോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിൽ ചെയ്യുന്നത് അലർജിയുടെ കാരണങ്ങൾ തന്നെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തുള്ളി മരുന്നായിട്ട് തന്ന് അതിൻ്റെ ഡോസ് പതിയെ കൂട്ടി കൊണ്ടുവന്ന് ഈ അലർജിയെ തന്നെ ഇല്ലാണ്ടാക്കുകയാണ്, ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുക എന്ന് പറയും. അതിന് SLIT, സബ് ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയും. നാവിനടിയിലിരിക്കുന്ന തുള്ളി മരുന്നാണ്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം പറഞ്ഞു തന്നാണ് ഇവിടെ നിന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാം പൂർണ്ണമായിട്ടും മാറട്ടെ. അജയ്ക്ക് 100% കുറയട്ടെ. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ ഷെയറിങ് ദി ഇൻഫർമേഷൻ.